ഹലോ, വെൽക്കം ടു ജൂൺ. നമ്മൾ ഇന്ന് ക്യാമ്പിങ്ങിന് ഇറങ്ങിയതാണ് കേട്ടോ. നമ്മുടെ ദുബായിൽ വന്നിട്ട് ഫസ്റ്റ് ക്യാമ്പിംഗ് ആണ് ഞങ്ങളുടെ. ഇത് സംഭവം ഞങ്ങൾ ഉള്ളത് ലവ് ലേക്കിലാണ്. അപ്പോൾ രാത്രി ഇതാ സംഭവങ്ങളൊക്കെ വാങ്ങി എല്ലാം സെറ്റായി ഇറങ്ങി. അപ്പോഴത്തെ സാധനങ്ങളൊക്കെ ഞങ്ങൾ എടുത്ത് പുറത്ത് വെച്ചിട്ടേ ഉള്ളൂ. അപ്പോൾ നമുക്ക് ബാക്കി കാര്യങ്ങളായിട്ട് പോവാം. അപ്പോൾ നമുക്ക് ഇതായത് ചാർക്കോളാണ്, പൊട്ടിച്ച് നമ്മുടെ ബർബിക്ക് സെറ്റാക്കാം. അപ്പൊ നമ്മൾ ആ ചാർക്കോളൊക്കെ ഇട്ട് സെറ്റാക്കി. എന്താ നമുക്ക് ലിക്വിഡ് ജെൽ ഫ്യൂവലും കൂടെ ഒഴിച്ച് കത്തിക്കാം. അതൊക്കെ മതിയെന്ന് തോന്നണം. കത്തി. അപ്പൊ നമുക്ക് നെക്സ്റ്റ് ടാസ്ക് എന്ന് പറഞ്ഞാൽ ഇത് കനലാക്കുക എന്നുള്ളതാണ്. ഞങ്ങള് വീശാനൊന്നും കൊണ്ടുവരാൻ മറന്നുപോയി, അതുകൊണ്ട് പ്ലേറ്റ് ഇട്ട് വീശാം നമുക്ക്. Come on guys. ഇവിടെ രാത്രി വന്നിട്ടുള്ളവർക്ക് അറിയാട്ടെ, ഇവിടെ അടിപൊളിയാണ്. രാത്രി ക്യാമ്പിങ്ങിന് അടിപൊളിയാണ്. ഞങ്ങള് മുൻപ് വന്നിട്ട് ഒരു 7-8 മണിയോടുകൂടി തിരിച്ചു പോയപ്പോൾ എല്ലാവരും വന്നിവിടെ ക്യാമ്പ് ചെയ്യുന്നത് കണ്ടിരുന്നു. അപ്പൊ ഇന്നിവിടെ ക്യാമ്പിങ്ങിന് വന്നപ്പോഴാണ് ഈ ഒരു സമയം ആകുമ്പോഴത്തേക്ക്, രാത്രി ആകുമ്പോഴത്തേക്ക് ഇവിടെ എല്ലാം വണ്ടികളും വണ്ടികളുടെ ലൈറ്റും, അതല്ലാതെ ക്യാമ്പ് സെറ്റ് ചെയ്തിരിക്കുന്ന ലൈറ്റും ഒക്കെ ആയിട്ട് ഒരു ഓളമാണ് കേട്ടോ. ഇവിടെ കാണിച്ചു തരാവേ. അടുപ്പിൽ വേവിക്കാൻ തന്നെ പാടും. ടാസ്കാണ്, ടാസ്ക് നല്ല പാടും. അപ്പൊ നമ്മുടെ കനലൊക്കെ സെറ്റായിട്ടുണ്ട്, നല്ല ചൂടായി. നമുക്ക് ചിക്കൻ ഇട്ടാലോ? നല്ല വിശപ്പായിട്ടാ. ഞങ്ങൾ മാരിനേറ്റ് ചെയ്താണ് കേട്ടോ കൊണ്ടുവന്നത്. അപ്പൊ കുറച്ചുകൂടെ ഈസി ആയില്ലേ? മോസ്റ്റ്ലി അങ്ങനെ ആയിരിക്കും അല്ലേ? ഈ ലെഗ് 2 ലെഗ് പീസ് ഉണ്ട്. കുറച്ച് തക്കാളിയൊക്കെ കട്ട് ചെയ്ത് ഇതിന്റെ മണ്ട ഇവിടെ ഇട്ട് കൊടുക്കാം. അപ്പം തക്കാളി സെറ്റായി. നമുക്കിതിനെ ഇങ്ങനെ തിരിച്ച് മറിച്ചൊക്കെ ഇട്ട് കൊടുത്തില്ലെങ്കിൽ കറി ഞാൻ തിന്നാൻ പറ്റാത്ത വരുവായി പോകും. പിന്നെ ഞങ്ങളുടെ ഫസ്റ്റ് ടൈമും കൂടെ ആയതുകൊണ്ട് നല്ല കോഷ്യസ് ആയിട്ട് നല്ല വിശപ്പും ഉണ്ട്. അപ്പം കരിച്ച് കളയാൻ പറ്റത്തില്ല. ഇത് സെറ്റായി എന്നാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ കുറച്ച് നേരം ആയായിരുന്നു മറിച്ച് വെച്ചിട്ട്.
ആണോ ചെറിയ കുഞ്ഞു പീസൊക്കെ നമുക്ക് 2 പ്രാവശ്യം അപ്പുറം ഇപ്പുറേ ഉള്ളൂ, വേറെ സൈഡൊന്നും ഇല്ല. അപ്പൊ അതൊക്കെ ഇനി കരിയണതിന് മുമ്പ് അതങ്ങ് മാറ്റാം. ഈ മറിച്ചിടാനുള്ളത് നമുക്ക് മറിച്ചിട്ട് ഒന്ന് സെറ്റാക്കി എടുക്കാം. നമുക്ക് ഈ തക്കാളിയൊക്കെ കനലിൽ ചുട്ടെടുത്ത തക്കാളിനെ ഇതിന്റെ മണ്ടക്കോട്ട് അങ്ങനെ വെച്ചെടുക്കാം. അപ്പൊ നിങ്ങൾ വേറൊരു കാര്യം ഇവിടെ വരുമ്പോൾ ശ്രദ്ധിക്കാനുള്ളത് എന്താണെന്ന് വെച്ചാൽ ഇത് ഫുള്ളൊരു ഡെസേർട്ട് ആണല്ലോ. അതിനെയാണ് അവരിവിടെ ആർട്ടിഫിഷ്യലി ലേക്കൊക്കെ ക്രിയേറ്റ് ചെയ്ത് ഒരു ടൂറിസ്റ്റ് അട്രാക്ഷൻ പ്ലേസ് ആക്കി മാറ്റിയിരിക്കുന്നത്. അപ്പം ഇവിടെ ഞങ്ങൾ ആദ്യം ഒരു സ്പോട്ട് കണ്ട് അവിടെ വണ്ടി ഒതുക്കി നിർത്തി എങ്ങനെയുണ്ടെന്നൊക്കെ നോക്കാനായിട്ട് ഇറങ്ങി തിരിച്ചു വന്ന് വണ്ടി എടുത്തപ്പോൾ മണ്ണിൽ പൂഴ്ന്നു പോയി. അതായത് സൈഡ് മാത്രമേ ഉള്ളൂ പ്രശ്നം. വണ്ടി സ്ട്രെയിറ്റ് പോകുന്ന ആ ഒരു പാത്തൊക്കെ മണ്ണ് ഉറച്ച് തന്നെയാണ് കിടക്കുന്നത്, ഒരു പ്രശ്നമില്ല. പക്ഷെ സൈഡിലേക്ക് ഒതുക്കുമ്പോൾ ഞങ്ങൾ ഇത്തിരി കൂടുതൽ സൈഡിലേക്ക് ഒതുക്കി. അപ്പോൾ ആ മണ്ണിൽ നന്നായിട്ട് ഒരു തിട്ട പോലെ ഉണ്ടായിരുന്നു. അപ്പം അതിൽ പൂഴ്ന്നു പോയി. വീണ്ടും എടുക്കാൻ നോക്കിയപ്പോൾ വീണ്ടും അകത്തേക്കായി നല്ല പണി കിട്ടി കേട്ടോ. അപ്പം ഞങ്ങൾ എന്തായാലും പെട്ടു എന്ന് മനസ്സിലായപ്പോൾ സൈഡിൽ കുറച്ച് ചേട്ടന്മാരുണ്ടായിരുന്നു. ഞങ്ങളെ കഷ്ടപ്പാട് കണ്ടപ്പോൾ അവർ ഇങ്ങോട്ട് വന്ന് എന്താ പറ്റിയെന്നൊക്കെ നോക്കി. അവർ ശ്രമിച്ചിട്ടും കയറുന്നില്ല, വീണ്ടും പൂഴ്ന്നു പോകുന്നതാണ്. അപ്പം മനസ്സിലായി വേറൊരു വണ്ടി കെട്ടി വലിച്ച് കയറ്റിയാൽ മാത്രമേ രക്ഷയുള്ളൂ എന്ന് മനസ്സിലായി. അങ്ങനെ കുറച്ച് മുന്നോട്ട് പോയപ്പം ടയോട്ടയുടെ ഒരു വണ്ടി കിടപ്പുണ്ടായിരുന്നു. അപ്പം അവരോട് അവർ ആക്ച്വലി കർണാടകയിൽ നിന്നായിരുന്നെന്ന് തോന്നുന്നു. അപ്പോൾ അവരോട് ചോദിച്ചു, ഹെൽപ്പ് ചെയ്ത്. അത്രയും ഒരുപാട് പേരുണ്ടായിരുന്നു. അത്രയും പേരുടെ ഹെൽപ്പ് ഉണ്ടായിരുന്നില്ലെങ്കിൽ ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റത്തില്ലായിരുന്നു. പിന്നെ ഇത് ഇവിടെ ആക്ച്വലി ഒരു നടക്കുന്ന സംഭവം തന്നെയാണെങ്കിലും ഹെൽപ്പ് ചെയ്യാനുള്ളൊരു മനസ്സ് കാണിച്ചു. ആ ചേട്ടന്മാരിത് കാണുന്നുണ്ടെങ്കിൽ ഒരു ബിഗ് താങ്ക്സ് ഇടാം. അപ്പോൾ അത് നിങ്ങൾ ശ്രദ്ധിക്കാട്ടോ. ഇവിടെ വരുമ്പോൾ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, സൈഡ് ഒതുക്കുമ്പോൾ മാത്രം ഒന്ന് ശ്രദ്ധിക്കുക, അത്രേ ഉള്ളൂ. चलो അപ്പൊ നമുക്ക് നമ്മുടെ ഇതെന്തായി നോക്കിയാലോ. അപ്പൊ നമ്മുടെ ചിക്കൻ റെഡി. കനലിൽ ചുട്ടെടുത്ത തക്കാളിയും ഉള്ളിയും ഒക്കെ റെഡി ആയിട്ടോ. അപ്പൊ നമുക്കിനി നമ്മളൊരു ഓംലെറ്റും കൂടെ അടിച്ചാലോ എന്ന് വിചാരിക്കുന്നുണ്ട്. അതിന് വേണ്ടിയിട്ട് ഉള്ളിയും തക്കാളിയൊക്കെ അരിഞ്ഞു പൊട്ടിച്ചു. അപ്പൊ മുട്ട പൊട്ടിച്ച് ഇനി നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഈ സംഭവങ്ങളും കൂടി ഇടാം. നല്ല ശുദ്ധമായ നെയ്യ്. പാനൊക്കെ ചൂടായിട്ടോ. നമ്മള് പാനിലേക്ക് ഒഴിക്കാൻ പോവാണ്. കറക്റ്റ് റൗണ്ട് ഓംലെറ്റ്. നമുക്ക് ഇതിൻ്റെ കൂടെ കഴിക്കാനായിട്ട് നമ്മള് ബ്രെഡ് വാങ്ങിട്ട് വന്നായിരുന്നേ. അല്ല ബ്രെഡല്ല, ബന്ന് വാങ്ങിട്ട് വന്നായിരുന്നേ. ബന്നും കൂടെ കട്ട് ചെയ്ത് ഈ ഓംലെറ്റും ചിക്കനുമായിട്ട് കൂട്ടിയടിക്കാം. നമ്മുടെ മുട്ട ആയിട്ടുണ്ടേ. ഓംലെറ്റ് റെഡി. നമുക്കിവിടെ രണ്ട് സൈഡിൽ നിന്നും പാട്ടൊക്കെ ഉണ്ട് കേട്ടോ. ഞങ്ങൾ സ്പീക്കർ എടുക്കാൻ മറന്നു, കൊണ്ടുവന്നിട്ടില്ല. പക്ഷെ രണ്ട് സൈഡിൽ നിന്നും, ഒരു സൈഡിൽ നിന്ന് പഞ്ചാബി പാട്ട്, രണ്ട് സൈഡിൽ നിന്നും പഞ്ചാബി പാട്ട് തന്നെയാണ്. അതുകൊണ്ട് അതൊക്കെ സെറ്റാണ്. ഇത് ബന്നും ഓംലെറ്റും നമ്മുടെ ഗ്രിൽഡ് ചിക്കന് റെഡി ആയിട്ടുണ്ട്. നല്ല വിശപ്പ്, മണം കിട്ടിയിട്ടുണ്ട്, ഇരിക്കാൻ പറ്റണില്ല, നല്ല വിശപ്പായി. അപ്പൊ സക്സസ് ആയിട്ടോ, ഞങ്ങളുടെ ഫസ്റ്റ് കമ്മിങ് സക്സസ് ആയി. ടേസ്റ്റ് ചെയ്തിട്ട് പറഞ്ഞ. അപ്പൊ ഫൈനലി നമ്മള് എല്ലാം സെറ്റ് ആയിട്ടുണ്ട്. ഒരു ബന്നിന്റെ പീസ് എടുക്കുക, ഒരു ഓംലെറ്റ് വെക്കുക. ഓംലെറ്റ് അടിപൊളിയായിട്ടുണ്ട്. അല്ലേ? എന്നിട്ട് നമ്മളൊരു ചിക്കൻ പീസ് എടുക്കണം.
അതിനെ ഈ ബന്നിൽ അങ്ങോട്ട് പൊതിയണം. അങ്ങനെ പൊതിഞ്ഞിട്ട് പുറമെ കുറച്ച് കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ ആദ്യം കുറച്ചൊന്ന് കഷ്ടപ്പെട്ടെങ്കിലും സംഭവം അടിപൊളിയായിട്ടുണ്ട്. ഇപ്പോൾ അടുത്ത വൈബും എല്ലാം കൂടെ സെറ്റാണ്, അടിപൊളിയാണ് അല്ലേ? ആംബിയൻസ് അടിപൊളിയല്ലേ ഇവിടെ? ഫുള്ള് വളമാണ് കേട്ടോ ഇവിടെ. രണ്ട് സൈഡിൽ നിന്ന് മ്യൂസിക് ഒക്കെ ആയിട്ട് കുറെ പേര് ക്യാമ്പിംഗ് ഒക്കെ കഴിഞ്ഞ് പോകുന്നുണ്ട്, തിരിച്ചു പോകുന്നുണ്ട്. സ്റ്റേ ചെയ്യാൻ താല്പര്യമില്ലാത്തവര്. വേറെ കുറെ പേര് ടെന്റ് ചെയ്ത് ഇവിടെ തന്നെ കിടക്കും. നമ്മള് ഫസ്റ്റ് ആദ്യം ഈ കനലൊക്കെ ഒന്ന് സെറ്റ് ചെയ്യാൻ പാടുപെട്ട് ഇങ്ങനെയൊക്കെ തന്നെ എന്നൊക്കെ ഒന്ന് തോന്നി, നമ്മൾ ചെയ്യുന്നത് ശരിയാണോ എന്നൊക്കെ തോന്നി. പക്ഷെ നിങ്ങൾ ചെയ്തെടുത്തേട്ടോ. ഫസ്റ്റ് ക്യാമ്പിങ്ങിന്റെ ആ ഒരു ബുദ്ധിമുട്ട് അത്രേ ഉള്ളൂ. പക്ഷെ ഇപ്പൊ കാര്യങ്ങള് സെറ്റായി. പിന്നെ ചെയ്ത് വന്നപ്പോ ഫുഡ് അടിപൊളി, കുറവൊന്നുമില്ല, കുഴപ്പമൊന്നുമില്ല. നമുക്ക് അതെ അത് സംഭവങ്ങളൊക്കെ ഇല്ലെന്ന് പറഞ്ഞാൽ എനിക്ക് ഉറങ്ങാൻ പറ്റത്തില്ല. അപ്പൊ ഫുഡിങ് ഒക്കെ കഴിഞ്ഞു, നല്ല വിശപ്പുണ്ടായിരുന്നു. ഇപ്പൊ എന്താ ഫുള്ളായിട്ട്. അപ്പൊ ഫുഡിങ് കഴിഞ്ഞ് ഞങ്ങളൊരു വാക്കിന് പോയി. ഏകദേശം 1 മണിയോളം ആയി സമയം. പക്ഷെ ഇവിടെ സ്റ്റിൽ ഓൺ ആണ് കേട്ടോ. സമയം ഇത്ര ആയി എന്നുള്ളതൊന്നും ഒരു ബാരിയർ അല്ല. അപ്പൊ അത്യാവശ്യം നല്ല തണുപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞങ്ങൾ എന്തായാലും കിടക്കാന്ന് വിചാരിക്കുന്നുണ്ട്. നല്ല ടയേർഡായിപ്പോയി, ഉറക്കം വരുന്നുണ്ട്. അപ്പൊ ഞങ്ങൾ കിടക്കാന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പൊ ബാക്കി വിശേഷങ്ങളായിട്ട് രാവിലെ കാണാം.